We know what you're doing. It's never been more important than now. As much as we need you right now, the world needs you more. Hello friends, welcome to my PC Gamer. അപ്പോൾ ഗൈസ് നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു 20 ദിവസത്തോളമായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് അപ്പോൾ 20 ദിവസത്തിന് ശേഷം നമ്മളൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടത് നമ്മുടെ ടാറ്റയുടെ ട്രക്ക് ഇറങ്ങിയിട്ടുണ്ട്. സ്പെഷ്യൽ താങ്ക്സ് ടു നമ്മുടെ പ്രാഞ്ചി ബ്രോയാണ് നമുക്ക് ഇന്ത്യൻ ട്രക്സൊക്കെ നമുക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പുള്ളിയുടെ ഇതുവരെയുള്ള വർക്ക്സും കാര്യങ്ങളും നമ്മുടെ ഒരു 4 ഇന്ത്യൻ ട്രക്സ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ നമ്മുടെ ആദ്യത്തെ വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതിനകത്തും വലിയ പി സി ക്യാമറ ടീം എന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട് ആൾ. അപ്പോൾ താങ്ക് യു ബ്രോ, നമ്മുടെ ആദ്യത്തെ വണ്ടി നമ്മൾ ഇറക്കി. മല്ലു പി സി ഗെയിമറിൻ്റെ പേര് അതിനകത്ത് വന്ന് തന്നെ വലിയ കാര്യം. ആ ആണേ, ഡ്രൈവർ കടന്ന് ഉറങ്ങുവാണ്. ഇച്ചിരി സൗണ്ട് ഒന്ന് ഉറക്കണം വണ്ടിയുടെ. എനിക്ക് ഇച്ചിരി കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ ഇച്ചിരി ഓഡിയോ ഒന്ന് കുറയ്ക്കുവാണ് മാസ്റ്റർ വോളിയം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു ടാസ്ക്കാണ്, ചെറിയൊരു ടാസ്ക്കാണ്, കുറച്ച് മെറ്റൽ ബീംസ് എടുത്തൊരിടത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ടാസ്കിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ വണ്ടിയും ടെസ്റ്റ് ചെയ്യാം. അതാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. വണ്ടിയുടെ ടേണിംഗ് റൈഡ് സ്വിച്ചിനും കൂടെ വേണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല, നന്നായി അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് വണ്ടി. നമ്മളെന്തായാലും ഷോർട്ട് കട്ട് ചാടുവാണ്. മതിലൊന്നും നമുക്കൊരു പ്രശ്നമല്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ കമ്പ്യൂട്ടർ കേടായിരുന്നു, പൂർണ്ണമായിട്ട് നന്നാക്കപ്പെട്ടു എന്ന് പറയാനില്ല. നമ്മളൊരു ഒരു എന്താ പറയുക, കയറൊക്കെ ഇട്ട് പിടിച്ച് നിർത്തേക്കാണ് സാധനം. നമ്മുടെ ഡിസ്കോർഡിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട് എന്താ ചെയ്ത് വെച്ചേക്കുന്നുള്ള. അപ്പോൾ കുഴപ്പമില്ല, അത് ഓടുന്നു. തൽക്കാലം നമുക്ക് ഓടിക്കാം, പോകുന്നിടം വരെ നമുക്കത് ഓടിക്കാം. എന്തായാലും വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് നോക്കണമല്ലോ. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രാഞ്ചി ഏട്ടൻ നമുക്ക് ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയർ. കുഴപ്പമില്ല, ഇൻറ്റീരിയർ കുറച്ചും കൂടെ മെച്ചപ്പെടാം. എക്സ്റ്റീരിയർ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ നമ്മുടെ പ്രാഞ്ചി ബ്രോ പറഞ്ഞിരുന്നു, പ്രാഞ്ചി ബ്രോയൊക്കെ ടെക്സ്ചറിങ് ഇച്ചിരി കൂടെ ഒക്കെ ഒന്ന്, പക്ഷേ ഓരോ വണ്ടികളിലും അത് ഇമ്പ്രൂവ് ആവുന്നുണ്ട് കേട്ടോ ടെക്സ്ചറിങ്. നമുക്കിപ്പം ഏറ്റവും ആദ്യത്തെ വണ്ടി ഇതുമായിട്ട് കമ്പയർ ചെയ്താൽ നന്നായിട്ട് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ടാറ്റയുടെ വണ്ടി കിട്ടി മോനെ. ഇനിയിപ്പോൾ എന്താ വേണ്ടാന്ന് നോക്കാം. ജസ്റ്റ് ആ മഞ്ഞ ഇച്ചിരി എന്താ പറയുക, ഇച്ചിരി കൂടെ ഒന്ന് ഒരു ഇതാക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്ഡേറ്റ് എന്തെങ്കിലും ചെയ്താൽ മതിയായിരിക്കും. ഭയങ്കര ഷൈനി ആയിട്ട് തോന്നുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു ടെക്സ്റ്റേഴ്സൊക്കെ കയറ്റുന്നത് മഞ്ഞയിൽ മാത്രം, ബാക്കിയെല്ലാം ഓക്കെ, അടിപൊളിയാണ്, സൂപ്പറാണ്. നല്ല കുത്തരേൻ്റെ ഇറക്കമില്ല. നമുക്കിപ്പോൾ ഒരു 3 മെറ്റൽ ബീംസാണ് കൊടുക്കുന്ന ആ ഒരു ടാസ്ക്കാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ഞാനങ്ങോട്ടുള്ള വഴിയെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു ടെസ്റ്റ് സ്ട്രീമായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നാളെ വരെ നമുക്ക് നമ്മുടെ ലൈവ് സ്ട്രീം ചെയ്യാം. അതുപോലെ ഈ മാപ്പിനകത്ത് ഞാൻ മെയിനായിട്ട് നമ്മുടെ പ്രാഞ്ചി ബ്രോയുടെ ഇന്ത്യൻ ട്രക്കുകളായിരിക്കും യൂസ് ചെയ്യുന്നത്. വേറെ മാപ്പിൽ ഇതിനകത്ത് ഇപ്പം പ്രാഞ്ചി ബ്രോ അല്ലാതെ ഉള്ളൊരു ട്രക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ റെങ്കാറിൻ്റെ ഒരു ട്രക്കുണ്ട്. അതൊഴികെ ബാക്കിയെല്ലാം പ്രാഞ്ചി ബ്രോയുടെ ട്രക്ക് യൂസ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു മാപ്പ് കംപ്ലീറ്റ് ആവുന്നോണം വരെ. വഴിയല്ല മാറിപ്പോയോ? ആ ഇവിടെയാണ് സാധനം കേട്ടോ, ഇവിടെ മുകളിലാണ്. അപ്പോൾ വഴി ഇച്ചിരി കൂടെ മുമ്പോട്ട് പോയാൽ നമുക്ക് റൈറ്റ് കയറാൻ വഴിയുണ്ട്. ആ ഇതാണ് വഴി. ആനയുടെ വടമൊക്കെ വെച്ചിട്ടുണ്ട്, ആനയുണ്ട്. അതുപോലെ തന്നെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം, ട്രക്കിനടി നോക്കി എഴുതുന്നുണ്ടോ മറ്റേ നമ്മുടെ അത്ത ഒരു എന്തോ കണ്ണു നോക്കി ആയിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടുണ്ട്, പൊളിയായിട്ടുണ്ട്. ഇവിടെയാണോ നമുക്ക് മെറ്റൽ ബീൻസ് എടുക്കാനുള്ളത്? ഇവിടെയാണ് തോന്നുന്നത് കേട്ടോ മെറ്റൽ ബീൻസ് എടുക്കാനുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് കയറി നമുക്ക് മെറ്റൽ ബീൻസ് എടുക്കാം, ഒരെണ്ണം എടുക്കാൻ പറ്റത്തുള്ളൂ. മെറ്റൽ ബീൻസ് 0 അവൈലബിൾ. ആ മെറ്റൽ ബീൻസ് അപ്പോൾ എവിടെ നിന്ന് എടുക്കേണ്ട? ഇവിടെ നിന്നാണ് നമുക്ക് മെറ്റൽ ബീൻസ് എടുക്കാനുള്ളത്. അത് തിരിച്ച സാധനം കൊണ്ട് നമുക്ക് കൊടുക്കണം. എനിവേസ് നമുക്ക് പോകാം. സൗണ്ടൊക്കെ അടിപൊളിയായിട്ടാണ് കേട്ടോ, ഇഷ്ടപ്പെട്ടു സ്റ്റാർട്ടിങ്ങിൻ്റെയൊക്കെ.
അപ്പോൾ ഗൈസ് ഇതുപോലെ നമ്മുടെ ലൈവ് സ്ട്രീം നാളെ മുതൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ നമ്മുടെ ലൈവ് സ്ട്രീമിൽ വരാൻ മറക്കണ്ട ഗൈസ്. നമ്മുടെ എല്ലാ ആൾക്കാരെയും നമ്മൾ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലൈവ് സ്ട്രീമിലേക്ക് ഇങ്ങനെ ചെറിയൊരു സൗണ്ട് ഇഷ്യൂ ഉണ്ടായത് നമ്മുടെ ഫാൻ, ഇപ്പം ഞാനിപ്പോൾ നമ്മുടെ എസ് എം പി എസ് ഒക്കെ ഒന്ന് മാറിയായിരുന്നു, പുതിയ എസ് എം പി എസ് ആ വെച്ച് സെയിം തന്നെ നമുക്കത് റീപ്ലേസ് ചെയ്ത് കിട്ടിയതാണ്. പക്ഷേ ഭയങ്കര സൗണ്ടാണ്, എന്താണെന്നറിയില്ല. എസ് എം പി എസിന് പഴയ എസ് എം പി എസിന് ഇത്ര സൗണ്ട് ഇല്ലായിരുന്നു. അതായത് സെയിം തന്നെ, സെയിം ബ്രാൻഡ്, സെയിം സാധനം റീപ്ലേസ് ചെയ്ത് കിട്ടിയതിന് നല്ല ഭയങ്കര സംഭവം. അവർ റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി തന്നെ കുറേ എണ്ണം എടുത്തു വെച്ചിട്ടുണ്ടെന്ന് അടുത്തറിഞ്ഞു. അതാണ് ഇപ്പോൾ ആലോചന. രാത്രിയാകാൻ പോകണം, ഇതുണ്ട് ഭയങ്കര ഇരുട്ട്. നമുക്ക് മോർണിംഗ് ആട്ടോ, നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു ടാസ്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ് അവിടെ സാധനം കൊണ്ടിട്ടിരിക്കുന്ന ഒരു ട്രക്ക്. എനിവേസ് നമുക്ക് രണ്ട് ട്രക്കുണ്ട്. ഈ ട്രക്ക് കൊണ്ട് കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ ട്രക്കിൽ അടുത്ത മെറ്റീരിയൽസ് എടുക്കേണ്ടി വരാം. അപ്പോൾ ഒരു ഒരു റിട്ടേൺ യാത്ര നമുക്ക് ഒഴിവാക്കാൻ പറ്റും തോന്നുന്നു. ക്യാരക്ടറാകുന്ന ലോ ഹൈ ഗിയർ ഇല്ല കേട്ടോ വണ്ടിക്ക്. അതുപോലെ തന്നെ വണ്ടിയുടെ കുറച്ച് അപ്ഗ്രേഡ്സ് ഒക്കെ നമുക്ക് ചെയ്യാനുണ്ട്. പക്ഷേ ലെവൽ 5 ഒക്കെ ആയിക്കഴിഞ്ഞാൽ അപ്ഗ്രേഡ് വരത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രക്ക് ലെവൽ 5 ആക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അപ്ഗ്രേഡ്സ് കിട്ടത്തുള്ളൂ. വണ്ടിയും കയറട്ടെ. ഹൈ ഗിയറും ഇല്ല ഈ ഒരു ഗിയർ ബോക്സിൽ. വണ്ടി അപ്ഗ്രേഡ് ആയി കഴിഞ്ഞാൽ മാത്രം നമുക്ക് സംഭവം സെറ്റാക്കാൻ പറ്റത്തുള്ളൂ. ഇത്തിരി പണിയായിരിക്കും അപ്ഗ്രേഡ് ചെയ്യാത്ത വണ്ടി ആയതുകൊണ്ട്. എന്നാലും നമുക്ക് സംഭവം ചെയ്യാം. ഒരെണ്ണം, ഒരു മെറ്റീരിയൽസ് നമുക്ക് എത്തിക്കണം. കയറട്ടെ അങ്ങോട്ട്. നമ്മുടെ വണ്ടി വലിഞ്ഞ് കയറി. ഇനിയും ദൂരം ഉണ്ടോ? മെറ്റൽ ബീംസ് വെച്ചൊക്കെ കയറ്റം കയറുമോ നിൽക്കാൻ സംശയം. അപ്ഗ്രേഡ് ചെയ്യാത്ത വണ്ടി ആയതുകൊണ്ട് സൈഡ് നോക്കാൻ പോയി. വണ്ടി ഇപ്പം മറിഞ്ഞാൻ നല്ല ദൂരമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ മോനെ, നമുക്ക് എന്തായാലും ഓടി അവിടം വരെ എത്താം. തിരിച്ചു വരവ് നമുക്ക് അടുത്ത വീഡിയോയിലാവാം. ഇതൊരു ടെസ്റ്റ് ഡ്രൈവ് ആണെന്ന് നമുക്ക് കൂട്ടിയാൽ മതി, അതായിരിക്കും നല്ലത്. നല്ല ലോങ് ട്രിപ്പാണ്. അതുപോലെ ഈ മാപ്പിൽ നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ ഒരു ടാസ്ക്കാണ് ഡെലിവറി ടാസ്ക്. നമ്മൾ ഇത്ര നേരം എക്സ്പ്ലോർ ചെയ്തിരുന്നു മുമ്പ്, മുമ്പത്തെ വീഡിയോയിൽ ഒരു വാൻ വെച്ച് നമ്മൾ എക്സ്പ്ലോർ ചെയ്തായിരുന്നു. വാനാണോ ഇപ്പോൾ അവിടെ കിടക്കുന്നത് ആണെന്ന് തോന്നുന്നത്. ഓ, വാനുമായിട്ട് നമ്മളിതൊരു പോയിട്ടുണ്ട്. കേട്ടോ, അവിടെ കയറുന്നില്ല കേട്ടോ. എഞ്ചിനൊന്നും പോരാൻ തോന്നുന്നു. ഈ മാപ്പിനകത്ത് ലെവലപ്പ് ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. നല്ലൊരു മാപ്പാണ് സംഭവം ഓവറോൾ. എത്താറായോ? ഷോർട്ട് കട്ട് വരുന്നുണ്ടോ നമുക്ക് നോക്കണം വണ്ടിയോടെ എത്തിച്ചിട്ട്. ഇപ്പോഴല്ല, അടുത്ത വീഡിയോയിൽ. മിക്കവാറും നാളെ ഇത് തന്നെയായിരിക്കും ഞാൻ ലൈവ് സ്ട്രീം ചെയ്യുന്നത്, എൻ്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും. നമ്മുടെ അമൻ ബ്രോ വരുന്നോളം വരെ ഞാൻ നമ്മുടെ മെയിൻ ഗെയിം എന്തായാലും എടുക്കുന്നില്ലെന്ന് വിചാരിച്ചു. അമൻ ബ്രോ വരട്ടെ, താസേത് എത്തും എന്നാണ് പറഞ്ഞ ആൾ, ഇന്ന് എന്നോട് പറഞ്ഞായിരുന്നു. നമ്മൾ മൾട്ടിപ്ലയർ ചെയ്യണമെന്ന് വിചാരിച്ച സാധനം നമുക്ക് മൾട്ടിപ്ലയർ ആയിട്ട് തന്നെ വിടാം. നല്ല കുത്തനെ ഇറക്കാം അല്ലേ. ഇതാണോ സ്ഥലം? യെസ്, നമ്മൾ എത്തി കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ വാൻ ഇവിടെ തന്നെ കിടപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളങ്ങനെ ക്ലാർക്കിൻ്റെ മെഷീൻ യാർഡിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു മെറ്റൽ ബീം എടുത്ത് നമുക്ക് വണ്ടിക്കകത്ത് കയറ്റി വെക്കാം. ഓ, ഇവിടെ നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മുടെ പരിപാടി കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ മെറ്റൽ ബീംസ് കയറ്റിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ നാളെ നമ്മുടെ ലൈവ് സ്ട്രീമിൽ നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം. വീഡിയോ കണ്ടാൽ കറക്റ്റ് നന്ദി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നന്ദി, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗൈസ് ബൈ.